ആ ഇനി ഗുരുക്കന്മാരെ കുറിച്ചൊന്ന് പറയണം നവനീതിന്റെ. എല്ലാവർക്കും അറിഞ്ഞുകൂടാ നവനീത് കർണാടകയ്ക്ക് പഠിച്ചത് ആരുടെ അടുത്താണ്? Trivandrum Krishnakumar sir, I've recently been I recently started under him, yes, Carnatic music, and then for the last 12 years I've been learning primarily Hindustani music actually from Dr. Vijayashri Sharma and Guruji Pandit Ramesh Narayan ji. All three gurus have made such you know, without them I would not be here, you know, trying to explain about the ragas. You know, they taught me everything I know, so I do owe it to them in many ways, you know. Yeah, definitely. But ghazals? Ghazals, no one taught me. Guruji Pandit Ramesh Narayan ji taught me one or two ghazals, but otherwise, I don't think ghazals, as long as you know Hindustani music, you can grasp ghazals easily. Okay, ella gurusinum oru valiya oru salute. Definitely, yeah. Gurutvamaanu kala, pratheyichu sangeetham. Adukine peyidirangana, nammada സംഗീതത്തിലുള്ള നമ്മുടെ ഒരു താല്പര്യം കൊണ്ടും നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടും നമുക്കതിനോടുള്ള വലിയ പാഷൻ കൊണ്ടും അതിങ്ങനെ പെയ്തിറങ്ങുകയാണ് നമ്മുടെ. അത് അതുകൊണ്ട് അതാണ് നിങ്ങൾ ആ പെയ്തിറങ്ങിയതാണ് നിങ്ങളിപ്പോ ഈ സ്പ്രിങ്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ അകത്തുള്ള സംഗീതത്തിന്റെ. അപ്പൊ അടുത്ത ഗാനം ഒരു പെയ്തിറങ്ങലാണ്, സിന്ദൂരം പെയ്തിറങ്ങി എന്ന പാട്ട്. Yeah, definitely. And so, yeah, this is one of this is a lighter semi-classical song, but it's still one of I think one of my favorite Johnson Master songs. It's based on the raga of Rasikaranjini. Rasikaranjini ragathil sindooram peedi Johnson Master chittapadithiya tuval kottarathile kaidapurathinte varigal Johnson Master enam. Okay. About this ragam. And this ragam, I think it's to my knowledge, I think it's a janya of Chakravagam. It's similar to Malayamaritam ragam, though Malayamaritam goes sa ri ga pa da ni da sa
സനിത പകരേസ ദി സംകുലക്കാര സുന്ദര ദാറ്റ്സ് ബേസ്ഡ് ഇൻ മലയാളം ബട്ട് ദിസ് ഈസ് സരിഗപസ sarapagarisa. Then nishadam is not there, and also for in the arohanam that devatam is not there. Sarigapadasa, it's not that. Sarigapasa sarapagarisa gapa gapagarisa sapapa sa sinduram പവിരമലയിൽ വെരി ഗ്രേറ്റ്. സിന്ദൂരം പെയ്തിറങ്ങുക എന്ന് പറഞ്ഞാൽ രാവിലത്തെ പ്രഭാതത്തിന്റെ ആ ചുവപ്പാണ്, ആ ഒരു സിന്ദൂരപ്പൊട്ട് തൊട്ട പോലെ സൂര്യൻ ഇങ്ങനെ വന്ന് ആ സിന്ദൂരം ഇങ്ങനെ പെയ്ത് ഇറങ്ങി അതിന്റെ വർണ്ണരാജികളും പൊട്ടുകളും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വന്ന് വീഴുന്ന പോലുള്ള ഒരു അനുഭൂതിയാണ് കൈതപ്രം ജോൺസൺ കമ്പോസിഷനിലെ ഈ ഗാനം. കൈതപ്രം ജോൺസൺ മാസ്റ്റർ കോമ്പോസിഷനിലെ ഏറ്റവും ഗംഭീരമായ ഗാനമാണ് അടുത്ത് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ ദുഃഖഗാനമാണ് മലയാളത്തിലെ. ലോഹിതദാസ് എന്ന മഹാനായ സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഭാവനയിൽ വിരിഞ്ഞ കിരീടം എന്ന സിനിമ, സിബിമല്ലിന്റെ സിനിമ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ മോഹൻലാൽ എന്ന നമ്മുടെ വലിയ നായകന്റെ സിനിമ, തിലകൻ ചേട്ടന്റെ സിനിമ, അതാണ് കിരീടം. കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി എന്ന ജോൺസൺ മാസ്റ്ററുടെ ഏറ്റവും മികച്ച കോമ്പോസിഷൻ കേൾക്കാം. ഹലോ, നമുക്ക് ഈ ഓഡിയൻസ് ഇവിടെ 48 പേരുണ്ട്, അവർ തന്നെ ഫേസ്ബുക്കിലൂടെ ക്യാൻ യു ടേക്ക് അവർക്ക് വല്ല റിക്വസ്റ്റ്, ജോൺസൺ മാസ്റ്റർ ഏതെങ്കിലും പാട്ട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാടാൻ സാധിക്കുമോ? അത് മതി, അതാ നല്ലത്. ഈ കണ്ണീർപ്പൂവിന്റെ കഴിഞ്ഞാൽ നമുക്ക് ഓഡിയൻസിന്റെ റിക്വസ്റ്റിലേക്ക് പോവാം. ഓഡിയൻസും നവനീതമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ആണ് നല്ലത്. പക്ഷേ മൈക്ക് എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിരിക്കും, കണ്ടമാനം നോയിസ് ആകും, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരെ മാത്രമേ. അപ്പൊ ആർക്കെങ്കിലും പാട്ടുണ്ടെങ്കിൽ, ഇല്ലാത്ത പാട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ മതി, നമുക്കത് ചോദിക്കാം. ഓക്കെ, താങ്ക് യു, പ്ലീസ് കണ്ടിന്യൂ. കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി കണ്ണീർപ്പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്തേ പുള്ളോർ കുടം പോലെ തേങ്ങി കണ്ണീർപ്പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈ നീട്ടി നിന്നു സൂര്യതാപമായി താത്തൻ്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണരിഞ്ഞു
കനിവേകുമി വിൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു ദൂരെ കുടം കേണുറങ്ങി കണ്ണീ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി ഒരു കുഞ്ഞു പാട്ടായി തുമ്പി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു ആരെയോ തേടി പിടഞ്ഞു കാറ്റുമൊരു പാടു നാളായലഞ്ഞു പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാൾക്കിരീടം മറഞ്ഞു കദനങ്ങളിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എന്തേ ഉള്ളോ കുടം പോലെ വിങ്ങി കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്തേ പുള്ളോർ കുടം പോലെ തേങ്ങി ഞാൻ കിരീട സിനിമ കാണുകയായിരുന്നു കണ്ണടച്ചിരുന്നിട്ട് ഞാൻ കിരീടത്തിലെ ഓരോ ഫ്രെയിമുകൾ എന്റെ മനസ്സിലൂടെ ഇങ്ങനെ ഇങ്ങനെ കടന്നു പോയിരുന്നു സേതുമാധവൻ എന്ന പാവപ്പെട്ട മനുഷ്യന്റെയും സേതുമാധവനെ നല്ലൊരു നിലയ്ക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ച എസ് ഐ ആക്കണമെന്ന് ആഗ്രഹിച്ച അച്യുതൻ നായർ എന്ന ആ പോലീസ് ഹെഡ് കോൺസ്റ്റബിളിന്റെയും എന്തൊരു ജീവിതമാണിത് ഇങ്ങനെയൊക്കെ ഒരു ദുരന്തം ഒരു മനുഷ്യർക്ക് ഉണ്ടാവാൻ പാടുണ്ടോ കിരികടനെ കുത്തിമലർത്തുന്ന സമയത്ത് കിരികാടനിൽ അവിടെ അനക്കം കണ്ടപ്പോ പല്ലിറമ്മിക്കൊണ്ട് ഇരിക്കുന്ന സേതുമാവന്റെ അടുത്തേക്ക് ഓടി വരുന്ന അച്യുതൻ നായർ എന്ന അച്ഛനെ എങ്ങനെയാ മറക്കുക മോനെ കത്തി താഴെടാ എന്ന് പറയുന്ന രംഗങ്ങളൊക്കെ എങ്ങനെയാണ് മറക്കുക തിലകൻ ചേട്ടന്റെയും അതിമനോഹരമായ അഭിനയത്തിന്റെ എത്രയെത്ര മുഹൂർത്തങ്ങളാണ് കിരീടം ഇനിയും നമുക്ക് സിനിമയുടെയൊക്കെ വേണമല്ലോ അതായത് ലോഹ്യേട്ടന്റെ രചനയും സിബി സാറിന്റെ സംവിധാനവും കൈതപ്രത്തിന്റെ വരികളും ജോൺസേട്ടന്റെ പാട്ടും എം ജി ശ്രീകുമാറിന്റെ ആലാപനവും പ്രക്ഷേപണകലയിൽ ഏറ്റവും കൂടുതൽ മലയാളി റേഡിയോയിലൂടെ വലിയ ചരിത്രമാക്കിയ പാട്ടാണ് കണ്ണീർപ്പൂവ് ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട രണ്ട് പാട്ടുകൾ കണ്ണീർപ്പൂവും മധുരം ജീവാമൃത ബിന്ദുവാണ് ചെങ്കോലിലെ അപ്പൊ കണ്ണീർപ്പൂവിനെ കുറിച്ച് സംസാരിച്ചിട്ട് മധുരം ജീവാമൃത ബിന്ദുവിലേക്ക് പോവാം കണ്ണീർപ്പൂവിന്റെ ഉള്ളിലൂടെ ഇറങ്ങി അതിന്റെ ആഴങ്ങളിലേക്ക് അതിന്റെ റൂട്ട്സിലേക്ക് നമുക്ക് പോവാം നവനീതിന്റെ എക്സ്പീരിയൻസ് Yeah, so just for a short explanation of this raga, I'll be using another song in the same raga. Like I mentioned before, Taane Poovitta Moham is also in Ananda Bhairavi, and I'll compare both those two. Sagarigama Padava Sasanida Pamagadesa. So for this one, Taane Poovitta Sa Sa Pa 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 Ma Ga Ma Pa Ma Ga Re Sa
കണ്ണീർ പൂവിൻ്റെ സ പ പ പ മഗ മ പ മഗരി സ സ ദ ദ പ പ പ മഗ മ പ മഗരി സ സ സ നി സ സ ഗരി സ നി പ പ നി സ എന്ത് പുള്ളോർ കുടം പോലെ തേങ്ങി. So both those songs are in Ananda Bhairavi, but when you listen it, you don't think that it's Ananda Bhairavi, right? But John Samash infused that raga in such a clever way that it is Ananda Bhairavi. Appo namukku endayalum kannir poo paadi kaniyam madharam jeevamrutham endu paadada oru rakshayilla. Definitely, yeah. Madharam jeevamrutham endu idu pole thanne nammalde vedanayude nombarathinte oru madharam nirakkiyana. Nombarathinu madharam undo? എങ്കിൽ ഈ പാട്ട് കേൾക്കാം. ചെങ്കോലിലെ കൈതപ്രം ജോൺസൺ മാസ്റ്റർ ടീമിന്റെ മധുരം ജീവാമൃത ബിന്ദു. ആണോ? ആ ഒരു കാര്യം ചെയ്യാം നവനീത്, ഈ മധുരം ജീവാമൃത ബിന്ദു കഴിഞ്ഞാൽ നമുക്ക് എന്തേ കണ്ണനെ കറുപ്പ് നിറം പാടി നിർത്താം. മധുരം ജീവാമൃത ബിന്ദു മധുരം ജീവാമൃത ബിന്ദു ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃത ബിന്ദു സൗഗന്ധികങ്ങളെ ഉണരു വീണ്ടുമെൻ മുഖമാം രാത്രിയിൽ പാർവണം േകാന്തയാമവീതിയിൽ താന്തമാണെങ്കിലും താന്തമാണെങ്കിലും പാതിരാക്കാറ്റിലും വാടാതെ നിൽക്കുമെൻ്റെ ദീപകം പാടുമേ സ്നേഹരൂപകം പോലെ മധുരം ജീവാമൃത ബിന്ദു. That's it. And then the raga is in Pilu. Pilu yeah. Raga. And yeah. Okay. And then for final song, you said one of the most beautiful songs of John Samashe, Ende Kannine Karuppu Niram. Photographer film, exactly. Ende Kannine Karuppu Niram. എന്തേ കണ്ണനിത്ര കറുപ്പ് നിറം കാളിന്തിയിൽ കുളിച്ചതിനാലോ കാളിയനെ കൊന്നതിനാലോ ശ്യാമരാധേ ചൊല്ലുനിൻ ചുടു ചുംബനമേത്തതിനാലോ കണ്ണനിത്ര കറുപ്പ് നിറം. Thank you. ഒരു റിക്വസ്റ്റ്, അത് കൂടെ പാടി നിർത്താം. എന്തേ കണ്ണന് കറുപ്പ് നിറം എന്ന പാട്ട് കേട്ടു, നമുക്ക് ഒരു മെല്ലെ മെല്ലെ മുഖപടം എന്നൊരു അതൊന്ന് പാടാൻ ഒരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാം. Definitely. ശുദ്ധധന്യാസി രാഗ. ശുദ്ധധന്യാസി ഒന്ന് ഒന്ന് വിസ്തരിച്ചിട്ട് ആ പാട്ടിലേക്ക് പോയാണ്. Yeah, so there's Shuddhadanyasi is probably one of the most common ragas used in South Indian film music, especially Malayalam film music. There's a
പ്രിയ സഖി ഗംഗേ പറയൂ. That's in Shuddha Danyasi then. Yes, Devarajan Master is there. Devarajan Master, yeah. And then, Devarajan Master was probably the undisputed king of Shuddha Danyasi with all respect to other composers. Ambal Poove. Then but for this one, this is one of John Mandare Chepundo Manikya Kallundo. And so that's a genya of Karahara Priya, I think. And so it sings Sagama Pani Sanipamaga Sa. So that's Aro and Avaro. Milli milli mukha padat. ിലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണത്തി ഒരു കുടന്ന നിരാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ മെല്ലെ മെല്ലെ മുഖപടത്തിൽ ഒതുക്കി ഇട എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു ആയർപ്പിൻ കിടാവേ പാൽകുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു തനന മെല്ലെ മെല്ലെ മുഖപടത്തിൽ ഒതുക്കി. Thank you. വെരി ഗുഡ്. മ്യൂസിക് ഇന്ത്യ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത് ശ്രീ രവിശങ്കർ, അദ്ദേഹം ആണ് എന്നെ പരിപാടിക്ക് ക്ഷണിച്ചത്. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, നമ്മുടെ കൗമാരപ്രതിഭകളിൽ ഇന്ന് ലോകം മുഴുവൻ മാതൃകയായി വരുന്ന ഒരു യുവ ഗായകനാണ്, കൗമാര ഗായകനാണ്, സംഗീതത്തിൻ്റെ ആഴങ്ങളിൽ സഞ്ചരിച്ച് രാഗങ്ങളും ആ രാഗങ്ങൾ കൊണ്ട് തീർത്ത ലളിത ഗാനങ്ങളും ചലച്ചിത്ര ഗാനങ്ങളും നമുക്ക് പരിചയപ്പെടുത്താൻ മുന്നോട്ട് വെക്കാവുന്ന ഏറ്റവും വലിയ കൗമാരക്കാരനായ ലോക മലയാളി ഗായകനാണ് നവനീത് ഉണ്ണികൃഷ്ണൻ എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പരിപാടി ഒരുക്കി തന്ന മ്യൂസിക് ഇന്ത്യ ഫൗണ്ടേഷൻ്റെ എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കൾക്കും നന്ദി. ഈ പരിപാടിയിൽ നവനീത് ഉണ്ണികൃഷ്ണനോടൊപ്പം 2 മണിക്കൂർ 5 മിനിറ്റ് നേരം എനിക്കും സഞ്ചരിക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഒരു മഹാഭാഗ്യമായി ഞങ്ങൾ കണക്കാക്കുന്നു. ദേവരാജൻ മാസ്റ്ററുടെ പാട്ടുകളുടെ സംഗീത വഴിയിലൂടെ പിന്നീട് അദ്ദേഹം അത് കൈമാറിയത് അർജുനൻ മാസ്റ്റർക്കാണ്. അർജുനൻ മാസ്റ്ററുടെയും ദേവരാജൻ മാസ്റ്ററുടെയും ശിക്ഷണത്തിൽ വളർന്നു വന്ന ജോൺസൺ മാസ്റ്റർ പിന്നീട് 1980s, 1990s 2011 കാലത്ത് മലയാള ചലച്ചിത്ര സംഗീത പ്രേമികളുടെ ഹൃദയം കവർന്ന ഗാനങ്ങൾ ഒരുക്കി തന്നു. ജോൺസൺ മാസ്റ്റർ ഒരുക്കിയ ഈ ഗാനങ്ങൾ ഇവിടെ പാടി അവതരിപ്പിച്ച നവനീതിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇതിനുവേണ്ടി ക്ഷണിച്ച മ്യൂസിക് ഇന്ത്യ ഫൗണ്ടേഷൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നന്ദി. പ്രിയപ്പെട്ടവരെ വീണ്ടും കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. കോവിഡ് കാലത്തിൻ്റെ ഈ സ്തംഭനാവസ്ഥ കഴിഞ്ഞ് പറക്കാൻ കഴിയുന്നൊരു സമയത്ത് ഞാനും നിങ്ങളുടെ അടുത്തേക്ക് എത്തും, അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് എത്തും, നമുക്ക് കാണാം. നവനീതിന് ഭാവങ്ങൾ, മ്യൂസിക് ഇന്ത്യ ഫൗണ്ടേഷന് ഹൃദയം നിറഞ്ഞ ആശംസകൾ. കലാകാരന്മാരെ സഹായിക്കുക എന്നതാണ് നിങ്ങളുടെ ഉദ്ദേശം, ഞാനും അതിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെയും നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കലാകാരന്മാർക്ക് നിങ്ങൾ നൽകുന്ന എന്തും അവർ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കും. കലാകാരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് മ്യൂസിക് ഇന്ത്യ ഫൗണ്ടേഷൻ. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇത് കാണുന്ന കേൾക്കുന്ന ഏവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ബൈ ബൈ.